ഹായ് ഷോബാസ് മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റാഗി ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി സ്നേക്കാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ അവിലും തേനൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കണം. അപ്പോൾ എത്ര വെള്ളം ഒഴിക്കണോ അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ പൊടി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് റാഗി ആയതുകൊണ്ട് തന്നെ നമ്മളത് തിളപ്പിക്കണം, നന്നായിട്ട് വേവിക്കണം. അപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അതേ കപ്പിൽ തന്നെ 3 കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ നിങ്ങൾ ഗോതമ്പ് പൊടി എടുക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി, ചൂടാക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടിയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. ചൂടുവെള്ളത്തിൽ, തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് മൂടി വയ്ക്കണം കേട്ടോ. ഇനി നമുക്കത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ അവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്, ചുവന്ന അവിലായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കഴുകി ഒന്ന് അരിപ്പയിൽ വാല വെച്ചെടുക്കണം. അപ്പം തന്നെ കഴുകുക, അപ്പം തന്നെ വാല വയ്ക്കുക. നന്നായിട്ട് കുതിർന്ന് വരും. വെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും നമുക്ക്. ഇപ്പോൾ അരിപ്പയിലിട്ട് നന്നായി വെള്ളമൊക്കെ പോയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 3/4 കപ്പിനേക്കാൾ അധികം നാളികേരം ചരുകി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഞാൻ കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. കുറച്ച് അധികം വേണമെങ്കിൽ അധികം ഇടാം, കുറവ് വേണമെങ്കിൽ കുറവിടാം. ഇനി ഞാൻ ചെയ്യുന്നത് മധുരത്തിന് ഞാനിവിടെ തേനാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ തേനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര നീര് ഒഴിക്കുക, അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇടാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇടാം. ഇത് എനിക്ക് പാകത്തിനുണ്ട്. നല്ല തേനാവുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നല്ല മധുരം വരും കുറച്ച് ഒഴിക്കുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ പൊടി ചൂടാറിയിട്ടുണ്ട്, അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ ഇങ്ങനെ നനഞ്ഞ് കുറച്ചിങ്ങനെ കയ്യുമൊക്കെ ഒട്ടി വരുന്ന പോലെ ഇനി ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതാണ് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഇനി ഒരു ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇതിപ്പോൾ വേണമെന്നൊന്നുമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്യണതുള്ളൂ. ഇതുപോലെ ഒരു അരിപ്പ ഉണ്ടാവില്ല നമ്മുടെ വീട്ടിലൊക്കെ, അപ്പോൾ അതുകൊണ്ട് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് നല്ല ഡിസൈൻ വരും. ആ ഡിസൈന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അട പോലെ ഉണ്ടാക്കാം. നല്ല ഇത് കണ്ട ഇപ്പോൾ നല്ല ഡിസൈനായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മീതെ നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഫില്ലിങ് ചെയ്ത് അത് മടക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അരിപ്പിണ്ട് അതുമ്പോൾ കുറച്ച് എണ്ണ തേക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കിട്ടാനായിട്ട് കുറച്ച് വിഷമം ഉണ്ടാവും. ഒന്ന് എണ്ണ തേച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് വെക്കാം. നല്ലോണം ഹാർഡായിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ അതൊരു സോഫ്റ്റ് ആവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കൈ മുട്ടണ പോലെയുള്ള ആ പരുവത്തിൽ വന്നാലാണ് അതിന് ടേസ്റ്റ് കിട്ടുക. വെള്ളം തൊട്ടിട്ട് നമുക്കതൊന്ന് ആക്കി വയ്ക്കുകയൊക്കെ ചെയ്യാം. അവിടെ ഒട്ടണില്ലെങ്കിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതുപോലെ നമുക്ക് എല്ലാതും ഉണ്ടാക്കിയിട്ട് വരാം. ഇതുപോലെ എണ്ണ തേച്ച് നമുക്ക് ആവശ്യമുള്ള അത്ര പൊടിയിട്ട് ആക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗോതമ്പ് പൊടിയാണെങ്കിൽ നമ്മൾ ഇതുപോലെ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളാം. എനിക്ക് അത് ചെയ്തിട്ട് ഭയങ്കര ഹാർഡായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അരിപ്പൊടിയും അതുപോലെ റാഗിപ്പൊടിയാണെങ്കിൽ നല്ലോണം വേവിച്ചാൽ മതി. ഗോതമ്പ് പൊടിയാണെങ്കിൽ സാധാരണ വെള്ളത്തിൽ കുഴച്ചിട്ട് എടുക്കാം.
ഇനി നമുക്ക് ഇതുപോലെ അത് അങ്ങനത്തെ ഇല്ലെങ്കിൽ ഇതുപോലത്തേലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഇങ്ങനെ ചീകണ സാധനമില്ലേ, അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചിട്ട് ഏതാ നിങ്ങൾക്ക് ഷേപ്പ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയും ചെയ്യാം. അത് ഒന്ന് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം. ഇതിങ്ങനെ പരത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് അതിൽ വെച്ച് മടക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അതിലൊരു 15 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇനി ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്യണില്ല. നമ്മൾ ബാക്കിയുള്ള നാളികേരം ഇതെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ പീച്ചമ്പൊടി എന്ന് പറയില്ലേ, അത് ഉണ്ടാക്കണം കേട്ടോ. ബാക്കിയുള്ള നാളികേരം ആ പൊടിയും കൂടി നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കി. ഇതും ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടേത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റതും കൂടി വെച്ച് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇതും 15 മിനിറ്റ് വരോളം വെക്കണം ഇത്. അപ്പോൾ നമ്മുടെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.